ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ദിയ ദേവ്സ് വേൾഡ്. അപ്പോൾ നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ബർബൺ വെച്ചിട്ടുള്ളൊരു മിൽക്ക് ഷേക്കാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ അമർത്തുക. എന്നാലേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പലതരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. അപ്പം നമുക്ക് നേരെ ഇനി വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതിനായിട്ട് വേണ്ടത് 7 ബോർബൺ ബിസ്ക്കറ്റ്, കുറച്ച് കപ്പലണ്ടി, പിന്നെ ആവശ്യത്തിന് പഞ്ചസാര. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ 7 ബോർബൺ ബിസ്ക്കറ്റും ഇട്ട് കൊടുക്കാം. നിങ്ങൾ ഇടുമ്പോൾ അത് കുറച്ച് ചെറിയ ചെറിയ പീസായിട്ട് ഇടുക. എനിക്കത് കുറച്ച് പാടായിരുന്നു പൊടിക്കാനായിട്ട്. പിന്നെ എടുത്ത് വെച്ചിരിക്കുന്ന പഞ്ചസാരയും കപ്പലണ്ടിയും ഒക്കെ നമുക്കിട്ട് നല്ലപോലെ പൊടിച്ചെടുക്കാം. വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരു 2 ടേബിൾ സ്പൂൺ മാറ്റുന്നുണ്ട് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി. നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഞാൻ വീഡിയോ അല്ലേ അപ്പോൾ കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തതാണ്, നിർബന്ധമില്ല. പിന്നെ ഞാൻ ഫ്രീസറിൽ വെച്ച് ഒരു കവർ പാല് കട്ടയാക്കിയതാണ്, അത് ഞാൻ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പൊടിച്ചു വച്ചേക്കുന്നതും കൂടെ, പിന്നെ 1/2 ഗ്ലാസ് വെള്ളം. നിങ്ങൾക്ക് ഇതിലേക്ക് ഒന്ന് ഡയറക്റ്റായിട്ട് ചേർത്താൽ മതി. ഇപ്പോൾ ഞാൻ പൊടിച്ചു വച്ചിരിക്കുന്നതിൽ കണ്ടില്ലേ ചെറിയ ചെറിയ കട്ട പോലെയൊക്കെ അവിടെ പിടിച്ചിരിപ്പുണ്ട്, അത് കാരണമാണ് ഞാൻ അതിലേക്ക് ചേർക്കുന്നത്. എന്നിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിത് നല്ലപോലെ അടിച്ചെടുക്കാം. ഇത് കഴിഞ്ഞിട്ട് ഒരു 1/4 ഗ്ലാസ് വെള്ളവും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെള്ളം എടുത്തിരിക്കുന്നത് തണുത്തതാട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ എനിക്ക് മധുരം കുറച്ച് കുറവായിരുന്നു, ഞാൻ കുറച്ചുകൂടെ മധുരം ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് ഇടുക. പിന്നെ ഞാൻ ഈ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചേക്കുന്ന ബർബണിൻ്റെ മിക്സ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിർബന്ധമൊന്നുമില്ല. പിന്നെ ഇത് ചേർത്ത് കഴിയുമ്പോഴത്തേക്കും ഞാനിതിൽ ചേർക്കുന്നത് ടൂട്ടി ഫ്രൂട്ടിയും കൂടി ഇതിൽ വന്നു കഴിയുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. നിങ്ങൾക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, ടൂട്ടി ഫ്രൂട്ടി ഇട്ടിട്ട് എല്ലാവർക്കും ഇഷ്ടവും. അപ്പം നമ്മുടെ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഷേക്കാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ നിങ്ങളെല്ലാം നിങ്ങളിത് ചെയ്തിട്ട് കമൻ്റൊക്കെ അറിയിക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ്.